It's me, Priya Hariprasad. Welcome back. Welcome to the world of economics. In the explain Chiyan Bounder. Duopoly, Cournot duopoly, and collusive duopoly model. Duopoly, Cournot duopoly, and collusive duopoly model. I'm going to move the okay. But Cournot duopoly, one very important title of duopoly model, and upon the skippy and petilla in the item particular. Why can we help us a real doubt to them? She classic attainment and clear out the ambitious skin. Okay. Come, let's learn together. Let's begin the class. What is duopoly? Duopoly. We have an imperfect competition in oligopoly. There is a market situation. The word duopoly means two sellers. The word duo means two and poly means sellers. Duo is D-U-O. Duo is two. Two sellers. Two sellers. In any product, homogeneous or identical products, or a polar southern like market and means like duopoly is a particular, a particular market situation in which two sellers selling and then identical or homogeneous products. Identical allengil homogeneous ore polulla sadhanangal vilkuna rendu sellers ulla oru market adineyana nammal endu paraya duopoly ennu paraya. Duopoly is a particular market situation in which two sellers selling enginella product aanu homogeneous products allengil identical products ore polulla product angane vilkuna product neyana nammal endu paraya market neyana endu paraya duopoly ennu paraya. Ee duopoly market oru example vende endha namukku paraya nammude India le endha example paraya namukku heavy motor vehicles industry. And that is heavy motor vehicles industry. And that is heavy motor vehicles. Lorry 407 bolla vandigal. Lorry 407 bolla vandigal. This is supply chain in our country. In our country, there are two producers, two firms, two suppliers. Ashok Leyland and Tata Motors. Ashok Leyland and Tata Motors. That's right. Now, heavy motor vehicles industry, what example is duopoly in India? Okay, now, heavy vehicles, motor vehicles supply chain, firms, sellers in India. Ashok Leyland and Tata Motors. Ashok Leyland and Tata Motors. നിങ്ങളെ വണ്ടി ലോറിയും 407 ഒക്കെ നോക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു വെക്കണം എന്താണ് പേര് എഴുതി വെച്ചിരിക്കുന്നുണ്ടാവുക ഒന്ന് അശോക് ലേലാൻഡ് എന്നായിരിക്കും അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് എന്നായിരിക്കും മനസ്സിലായോ ഇനി അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കാം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ ഓക്കേ അപ്പോൾ ആ ഇൻഡസ്ട്രിയാണ് നമുക്ക് ഇവിടെ എന്തിന് എക്സാമ്പിൾ പറയാൻ പറ്റുന്നത് ഡിയോപോളിക്ക് അപ്പോൾ വേറെ വേറെ ഹെവി മോട്ടോർ വെഹിക്കിൾസ് വേറെ ഉണ്ടോ ഒന്ന് അതും കൂടെ ഒന്ന് റീചെക്ക് ചെയ്യൂ മനസ്സിലായോട്ടോ ഓക്കേ അപ്പോൾ ഈ രണ്ട് സെല്ലേഴ്സ് ആണ് ഇവിടെ ആ പ്രോഡക്റ്റിന് ഹെവി മോട്ടോർ വെഹിക്കിൾസിന് വേണ്ടി ഉള്ളത് അത് നമുക്കൊരു ഡിയോപോളി മാർക്കറ്റിന് എക്സാമ്പിൾ പറയാം അപ്പോൾ ഈ സാധനം ഏകദേശം ഒരുപോലെയാണ് രണ്ട് കമ്പനി ഇറക്കുന്ന ലോറിയും ഏകദേശം ഒരുപോലെയായിരിക്കും അതേപോലെ 407ഉം ഏകദേശം ഒരുപോലെയായിരിക്കും ശരിയാണല്ലോ അപ്പം അങ്ങനെയുള്ള ഒരേപോലുള്ള സാധനങ്ങൾ വിൽക്കുന്ന രണ്ട് ഫേംസ് മാത്രം രണ്ട് പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ രണ്ട് സെല്ലേഴ്സ് ഉള്ള മാർക്കറ്റ് ആണ് എന്ത് ഡിയോപോളി ഓക്കെ ഡിയോപോളി ഈസ് എ പർട്ടിക്കുലർ മാർക്കറ്റ് സിറ്റുവേഷൻ ഇൻ വിച്ച് ടു സെല്ലേഴ്സ് സെല്ലിംഗ് എങ്ങനെയുള്ള പ്രോഡക്റ്റ് ആണ് ഐഡന്റിക്കൽ ഓർ ഹോമോജീനിയസ് പ്രോഡക്റ്റ് ഐഡന്റിക്കൽ ഓർ ഹോമോജീനിയസ് പ്രോഡക്റ്റ് ഡിയോപോളി സോറി ഡിയോപോളി ഈസ് എ മാർക്കറ്റ് സിറ്റുവേഷൻ ഇൻ വിച്ച് ടു സെല്ലേഴ്സ് selling homogeneous or identical products kittiyallo duopoly kittiyallo ini namaku cournot duopoly like povam adu valare important aayittulla oru concept aanu orikkalum skip cheythu padikkan shramikkirathu text il vaayikkumba manasilayilla ennu paranjittu okay appo namaku ee video kandu kayumba namaku adu clear aavum appo endana cournot duopoly model le parayunnathu appo ee model aaru suggest cheythathana French economist aayittulla Augustin Cournot aanu French economist aayittulla Augustin Cournot inde aanu endu parayunnathu Cournot duopoly model it is the earliest duopoly model it is the earliest duopoly model duopoly model le thane ethum earliest aayittulladana kaaranam endana adu edhu varshamaanu vandirikkunnathu 1838 alle അപ്പൊ 1838 ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു മോഡൽ ഒലിഗോപോളി മോഡൽ അന്ന് ഡെവലപ്പ് ചെയ്ത ഒരു മോഡലാണ് കോർണോട്ട് ഡ്യുവോപോളി മോഡൽ ആരുടെയാണത് അഗസ്റ്റിൻ കോർണോട്ട് ഹീസ് എന്താണ് അദ്ദേഹം ആരാണ് ഒരു ഫ്രഞ്ച് എക്കണോമിസ്റ്റ് ആണ് അദ്ദേഹം ആരാണ് ഫ്രഞ്ച് എക്കണോമിസ്റ്റ് ആണ് അപ്പോൾ കോർണോട്ട് ഡ്യുവോപോളി മോഡൽ വാസ് സജസ്റ്റഡ് ബൈ അഗസ്റ്റിൻ കോർണോട്ട് എ ഫ്രഞ്ച് എക്കണോമിസ്റ്റ് ഇൻ 1838 മനസ്സിലായല്ലോ ഇത്രയും കാര്യം മനസ്സിലായോ ഓക്കെ അപ്പം അദ്ദേഹം കുറച്ച് അസംഷൻസ് വെച്ചിട്ടുണ്ട് ആദ്യം നമ്മൾ അത് പഠിക്കണം അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ
അദ്ദേഹം ഇവിടെ അസ്യൂം ചെയ്യുന്നത് രണ്ട് ഫേംസ് ആണുള്ളത്. രണ്ട് ഫേംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മിനറൽ സ്പ്രിങ്കിൾസ്, അതായത് മിനറൽ വാട്ടറുടെ കാര്യമാണ് പറയുന്നത്. വാട്ടർ, ഓക്കെ, രണ്ട് ഫേംസ് ഉണ്ട്, രണ്ടുപേരും മിനറൽ വാട്ടർ ആണ് സപ്ലൈ ചെയ്യുന്നത്. അതിന് സീറോ കോസ്റ്റ് ആണ്, കോസ്റ്റ് ആണ്, കോസ്റ്റ് ഇല്ലെന്നാണ് അസ്യൂം ചെയ്യുന്നത്. എന്താ കാരണം എന്ന് വെച്ചാൽ രണ്ട് ഫേംസിനും എന്തുണ്ട്, രണ്ടുപേർക്കും വെല്ലുണ്ട്, മിനറൽ വാട്ടറിന്റെ വെല്ല്, കിണർ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് അവർ സപ്ലൈ ചെയ്യുന്നത് കൊണ്ട് അതിന് എന്താണ് പറയുന്നത്, സീറോ കോസ്റ്റ് എന്നാണ് അസ്യൂം ചെയ്യുന്നത് കേട്ടോ. അദ്ദേഹം അസ്യൂം ചെയ്ത മോഡൽ നമുക്ക് അതേം പടി പഠിക്കണം, മനസ്സിലായല്ലോ. അപ്പൊ ഒരു ബേസ് കിട്ടിയെന്ന് വിചാരിക്കണം. എന്താ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, രണ്ട് ഫേംസ് ആണുള്ളത്, രണ്ടുപേരും സപ്ലൈ ചെയ്യുന്നത് മിനറൽ വാട്ടർ സ്പ്രിങ്കിൾസ്, അതായത് മിനറൽ വാട്ടർ ആണ്. രണ്ടുപേർക്കും രണ്ട് ഫേമിനും എ ബി അങ്ങനെ രണ്ട് ഫേം ഉണ്ടെന്ന് വിചാരിക്കും. രണ്ടുപേർക്കും എന്തുണ്ട്, വെല്ലുണ്ട്, മിനറൽ വാട്ടറിന്റെ വെല്ല് രണ്ടുപേർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഇവിടെ എന്താണ്, സീറോ ആണെന്ന് അദ്ദേഹം അസ്യൂം ചെയ്യുന്നുണ്ട്. മനസ്സിലായല്ലോ. ഇത്രയും കാര്യം ആദ്യം എഴുതണം. അദ്ദേഹം ആഗസ്റ്റിൻ കോർനോട്ടാണ് ഇത് കൊണ്ടുവന്നത്. 1838 ഏർലിയസ്റ്റ് ഡിയോപോളി മോഡലാണെന്ന് എഴുതുക. രണ്ട് ഫേംസ് ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ രണ്ട് ഫേംസും ഏത് ബിസിനസ്സിലാണ് എൻ്റർ ചെയ്യുന്നത്, മിനറൽ വാട്ടറുടെയാണ് കാര്യം പറയുന്നത്. അപ്പൊ സീറോ കോസ്റ്റ് ആണ്. കാരണം എന്താ വെച്ചാൽ രണ്ടുപേർക്കും എന്തുണ്ട്, വെല്ലുണ്ട്, മിനറൽ വാട്ടറിന്റെ വെല്ലുണ്ട്. അപ്പൊ സീറോ കോസ്റ്റ് ആണെന്നാണ് അദ്ദേഹം അസ്യൂം ചെയ്തത്. ഇത്രയും കാര്യം ഓർത്തല്ലോ. ഇനി നമുക്ക് അസംപ്ഷൻ കറക്റ്റ് ആയിട്ട് പോയിന്റ് വൈസിൽ പഠിക്കാം. ടു ഫേംസ് ഇൻ ദ മാർക്കറ്റ്, ദേർ ആർ ടു ഫേംസ് ഇൻ ദ മാർക്കറ്റ്. നമുക്ക് ഓൾറെഡി അറിയാം മാർക്കറ്റിൽ എത്ര ഫേംസ് ഉണ്ട്, ടു ഫേംസ്. പുതിയ ഫേംസിന് എന്ത് ചെയ്യാൻ പറ്റില്ല, മാർക്കറ്റിൽ എൻറ്റർ ചെയ്യാൻ പറ്റില്ല. പുതിയ ഫേമിന് മാർക്കറ്റിൽ എൻറ്റർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ എത്ര ഫേംസേ ഉള്ളൂ, ഇവിടെ രണ്ട് ഫേംസേ ഉള്ളൂ. ഓക്കെ, ദെൻ ഹോമോജീനിയസ് പ്രോഡക്ട്സ് ഓർ ഐഡന്റിക്കൽ പ്രോഡക്ട്സ്. പ്രോഡക്ട്സ് എങ്ങനെയായിരിക്കും, ഹോമോജീനിയസ് ഓർ ഐഡന്റിക്കൽ അല്ലെ. ഹോമോജീനിയസ് ആണ് അല്ലെങ്കിൽ ഐഡന്റിക്കൽ എന്ന് വെച്ചാൽ ഒരേപോലുള്ള സാധനങ്ങളായിരിക്കും. മാർക്കറ്റ് ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ലീനിയർ ആയിരിക്കും. മാർക്കറ്റ് ഡിമാൻഡ് കർവ് എങ്ങനെയായിരിക്കും, ലീനിയർ, ഒരു സ്ട്രൈറ്റ് ലൈൻ ആയിരിക്കും, ലീനിയർ ആയിട്ടുള്ള ആയിരിക്കും. എന്തെന്ന് പറയുന്നത്, മാർക്കറ്റ് ഡിമാൻഡ് കർവ്. ഓക്കെ, മാർക്കറ്റ് ഡിമാൻഡ് കർവ് എന്താണ്, ലീനിയർ ആണ്. അതൊരു അസംപ്ഷൻ ആണ് കേട്ടോ. ദെൻ ഈച്ച് ഫോൺ ട്രീറ്റ്സ് ദ ഔട്ട്പുട്ട് ഓഫ് ഇറ്റ്സ് കോമ്പറ്റീറ്റേഴ്സ് ആസ് ഫിക്സഡ് ആൻഡ് ദ ഫോൺ ഡിസൈഡ്സ് സൈമൾട്ടേനിയസ്ലി ഹൗ മച്ച് ടു പ്രൊഡ്യൂസ്. അതായത് ഓരോ ഫേമും വിചാരിക്കുന്നത് മറ്റുള്ള ഫേം അവരുടെ ഔട്ട്പുട്ട് ഫിക്സഡ് ആക്കി വെക്കും എന്ന് പറഞ്ഞിട്ട് അവരവർ അവരുടെ ഇഷ്ടത്തിനാണ് എന്ത് ചെയ്യുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അല്ലാതെ മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്തിട്ടോ ആ ഫേമും മറ്റുള്ള ഫേമുമായിട്ട് ഡിസ്കസ് ചെയ്യുക, അത് രണ്ടുപേരേ ഉള്ളൂ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തിട്ടൊന്നുമല്ല രണ്ടുപേരും. പക്ഷെ പരസ്പരം വിചാരിക്കുന്നത് എങ്ങനെയാണ്, ഓ മറ്റേ ആള് ഫിക്സഡ് ആയിരിക്കും, കഴിഞ്ഞ പ്രാവശ്യം പ്രൊഡ്യൂസ് ചെയ്ത് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വിചാരിക്കും. മനസ്സിലായോ, എ വിചാരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം പ്രൊഡ്യൂസ് ചെയ്ത പോലെ ബി പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ, ബി വിചാരിക്കുന്നത് അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം എ പ്രൊഡ്യൂസ് ചെയ്ത പോലെ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ, ഫിക്സഡ് ആയിരിക്കും. അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് ഇവർ മാർക്കറ്റില് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതൊരു അസംപ്ഷൻ ആണ്, ഇമ്പോർട്ടന്റ് ആണ്. Each firm treats the output of its competitors as fixed. രണ്ടുപേരും അവരുടെ കോമ്പറ്റീറ്റേഴ്സ്, ആരുടെ എയുടെ കോമ്പറ്റീറ്റർ ആരാ, ബി, ബിയുടെ കോമ്പറ്റീറ്റർ ആരാ, എ അല്ലെ, കോമ്പറ്റീറ്റർ അല്ലെങ്കിൽ റൈവൽ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിചാരിക്കുന്നത് മറ്റേ ആള് സ്ഥിരമായിരിക്കും ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ആ ആളും വിചാരിക്കുന്നത് ഈ ഫേമും സ്ഥിരമായിരിക്കുന്നത്. മനസ്സിലായോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഔട്ട്പുട്ട് തന്നെത്താനെ ഫിക്സ് ചെയ്തുകൊണ്ടോ തന്നെത്താനെ അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതൊരു ഇമ്പോർട്ടന്റ് അസംപ്ഷൻ ആണ് കേട്ടോ. The last one, firms try to maximize profit. Firms try to maximize profit. And the main aim is firm in there. മാക്സിമൈസ് പ്രോഫിറ്റ്. എങ്ങനെയെങ്കിലും പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാന്നുള്ളതാണ് ഈ രണ്ട് ഫേംസിന്റെയും എന്തെന്ന് പറയുന്നത്, ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഫേംസ് എപ്പോഴും എന്താണ് എയിം ചെയ്യുന്നത്, പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാനാണ് എയിം ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ 5 അസംപ്ഷൻസ് ഒന്നുകൂടെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. നോക്കിക്കോളൂ, ടു ഫേംസ് ഇൻ ദ മാർക്കറ്റ്, മാർക്കറ്റിൽ രണ്ട് ഫേംസ് ആണുള്ളത്, ഹോമോജീനിയസ് പ്രോഡക്ട്സ് ആയിരിക്കും, ദെൻ മാർക്കറ്റ് ഡിമാൻഡ് കർവ് ലീനിയർ ആയിരിക്കും. ദെൻ അതുപോലെ തന്നെ ഈച്ച് ഫേം ട്രീറ്റ്സ് ദ ഔട്ട്പുട്ട് ഓഫ് ഇറ്റ്സ് കോമ്പറ്റീറ്റേഴ്സ് ആസ് ഫിക്സഡ് ആൻഡ് ഫേംസ് ഡിസൈഡ്സ് സൈമൾട്ടേനിയസ്ലി ഹൗ മച്ച് ടു പ്രൊഡ്യൂസ്. ഓക്കെ, രണ്ടുപേരും അസ്യൂം ചെയ്യുന്നു മാർക്കറ്റില് എന്താണ് ഓരോരുത്തരുടെ ഓരോരുത്തരും ഫിക്സറായിട്ട് വെക്കും എന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്താണോ ആപ്റ്റ് എന്ന് തോന്നുന്നത് ആ എമൗണ്ട് ഔട്ട്പുട്ട് അവർ പ്രൊഡ്യൂസ് ചെയ്യും. മനസ്സിലായല്ലോ. അതേപോലെ തന്നെ ഫേംസ് ട്രൈ ടു മാക്സിമൈസ് പ്രോഫിറ്റ്. ഫേംസ് എന്തിനാണ് ശ്രമിക്കുന്നത്, പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഡയഗ്രാം എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ കോർനോട്ട് ഡ്യുവോപോളി മോഡൽ കംപ്ലീറ്റ് ആവും. ഇനി അതിന്റെ ഒരു ഡയഗ്രാം നമുക്ക് ഇങ്ങനെ ഒരു ഹെഡിങ് കൊടുക്കാം, കോർനോട്ട് ഡ്യുവോപോളി മോഡൽ എന്ന് പറഞ്ഞ ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് ഡയഗ്രാം വരയ്ക്കുക. എക്സ് ആക്സിസിൽ ഔട്ട്പുട്ട് ആണ് റെപ്രസെന്റ് ചെയ്യുന്നത്, എക്സും വൈ ആക്സിസ് മെഷർ അത് മെൻഷൻ ചെയ്യുക, ഒറിജിൻ മാർക്ക് ചെയ്യുക. ഔട്ട്പുട്ട് ആണ് എക്സ് ആക്സിസിലും വൈ ആക്സിസിൽ പ്രൈസും ഡിമാൻഡും ഒക്കെയാണ്. ദെൻ DD എന്ന് പറയുന്നതാണ് ഡിമാൻഡ് കർവ്. അത് ആരുടെ ഡിമാൻഡ് കർവ് ആണ്, ഫേം എയുടെ ആയിരിക്കും. ഓക്കെ, ഫേം ബിയുടെ ഡിമാൻഡ് കർവ് CD ആണ് കേട്ടോ. CD അതായത് ഡി, അതായത് മൊത്തത്തിലുള്ള ഡിമാൻഡ് കർവ് DD ആണ്.
അതിന്റെ ഹാഫ് ആർക്ക് പോകും? ഡിഇ എന്ന് പറയുന്ന ഈ ഹാഫ് എക്ക് പോകും. അതേപോലെ തന്നെ ഏതാണ് ഈ അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് വരയ്ക്കും അല്ലെ, സി ഡി എന്ന് പറയുന്ന ബാക്കി പോർഷൻ ആർക്കായിരിക്കും? ബി എന്ന ഫേമിനായിരിക്കും ആ ഡിമാൻഡ് കർവ്. മനസ്സിലായല്ലോ, രണ്ട് ഫേംസ് അല്ലേ ഉള്ളത്. ഓക്കെ, അപ്പൊ രണ്ട് ഫേംസിനും ഹാഫ് ഹാഫ് എന്തുണ്ടാവും? ഡിമാൻഡ് ഉണ്ടാവും. ഓക്കെ, ഇനി ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അപ്പൊ ഡി ഡി ഡിമാൻഡ് കർവാണ്, മാർക്കറ്റ് ഡിമാൻഡ് കർവാണത്, അത് എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ലീനിയർ ആണെന്ന്, അതുപോലെ തന്നെ നമ്മൾ വരച്ചിരിക്കുന്ന ലീനിയർ ആയിട്ടുള്ള ഒരു ഡിമാൻഡ് കർവ്. മനസ്സിലായല്ലോ. അപ്പൊ നോക്കിക്കോളൂ, അത് ഫസ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഫേം എ എന്റർ ഇൻ ടു ദ ബിസിനസ്. ആരാണ് ഫസ്റ്റ് വരുന്നത്? ഫേം എ എന്റർ ബിസിനസ്സിലോട്ട് വരികയാണ്. ഓക്കെ, അപ്പൊ ഫേം എ എന്റർ ചെയ്തിട്ട് ഏത് ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യാണ്? എ എന്ന് പറയുന്ന ലെവൽ വരെ ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഓ എ ലെവൽ അല്ലെങ്കിൽ എ ഇത്രയും ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഓക്കെ, ആ പ്രൈസ് അവിടെ എന്താണ്? ഒ പി അല്ലെങ്കിൽ പി. പ്രൈസ് പിയും ഔട്ട്പുട്ട് എയും. അപ്പൊ ഇത്രയും അതാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആരെന്ന് പറയുന്നത്? ഫേം എ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അത് ശരിക്കും പറഞ്ഞാൽ എന്താണ്? ഹാഫ് ആണ്. മാർക്കറ്റിൽ മൊത്തം നോക്കിക്കോളൂ ഇത്രയും ഉണ്ട് അല്ലെ. ഒ ഡി വരെയാണ് മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ളതെന്ന് വിചാരിക്കുക. അതിന്റെ ഹാഫ് ആര് പ്രൊഡ്യൂസ് ചെയ്തു? എ പ്രൊഡ്യൂസ് ചെയ്തു. ഓക്കെ, കോസ്റ്റ് എന്താണ്? സീറോ ആണ്. അത് നമ്മൾ പ്രത്യേകം പറയണം. അപ്പൊ ആ സ്റ്റേജിൽ അത് കഴിഞ്ഞപ്പോൾ ആര് എന്റർ ചെയ്തു ബിസിനസ്സിൽ? ബി എന്ന് പറയുന്ന ഫേം എന്റർ ചെയ്തു. അപ്പൊ ബി വിചാരിക്കുകയാണ് ഫേം എ എന്താണ് നേരത്തെ ചെയ്ത പോലെ തന്നെയായിരിക്കും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ബി എന്താണ് ചെയ്യുന്നത്? ബി ഏത് ലെവൽ ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യും? അതായത് ഈ എ വരെ ഇത്രയും വരെയല്ലുള്ളൂ, ബാക്കി പോർഷൻ എവിടെ തൊട്ട് എവിടം വരെയുണ്ട്? ഈ എ തൊട്ടിട്ട് ഈ വരെയുള്ള പോർഷനിൽ അതിന്റെ ഹാഫ് ആര് പ്രൊഡ്യൂസ് ചെയ്യും? ബി പ്രൊഡ്യൂസ് ചെയ്തു. മൊത്തം മാർക്കറ്റിലെ ഡിമാൻഡ് ഓടിയാണ്, അതിൽ ഒ എ പ്രൊഡ്യൂസ് ചെയ്തു എന്ന് വെച്ചാൽ ഹാഫ് ഹാഫ് ഓഫ് ടോട്ടൽ ഡിമാൻഡ് എ പ്രൊഡ്യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബി എന്റർ ചെയ്തു. ബി എന്താ ചെയ്തത്? ബാക്കി ഈ എ സപ്ലൈ ചെയ്യാത്ത ഭാഗം എവിടെ മുതൽ എവിടം വരെ? ഈ എ തൊട്ട് ഡി വരെയല്ലേ ഉള്ളൂ എ സപ്ലൈ ചെയ്യാത്തത്. അതിന്റെ ഹാഫ് ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നു? ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നു? ഫേം ബി പ്രൊഡ്യൂസ് ചെയ്യുന്നു. മനസ്സിലായോ? ഫേം ബി പ്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റില് അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജിൽ എന്താ സംഭവിക്കുക എന്നറിയോ? ഫേം എ അഗൈൻ ബിസിനസ്സിലേക്ക് വരുന്നു. ഫേം എ അടുത്ത സ്റ്റേജിൽ എന്താ ചെയ്യുന്നത്? ഈ മാർക്കറ്റിൽ ഇനി സപ്ലൈ ചെയ്യാത്ത എത്ര ഭാഗമാണുള്ളത്? ഇത്രയാണുള്ളത് അല്ലെ. ബി ഡി എന്ന് പറയുന്നത് ഇത്ര ഭാഗം. ഇതിന്റെ ഹാഫും കൂടെ ആര് പ്രൊഡ്യൂസ് ചെയ്യും? ആര് പ്രൊഡ്യൂസ് ചെയ്യും? ഫേം എ പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, സെക്കൻഡ് സ്റ്റേജിൽ. അപ്പൊ ഫേം എ ആദ്യം ഹാഫ് പ്രൊഡ്യൂസ് ചെയ്തു. ഫേം ബി ആണെങ്കിൽ ശരിക്കും ക്വാർട്ടറേ ഉള്ളൂ, കണ്ടോ, വൺ ക്വാർട്ടറേ ഉള്ളൂ. അതായത് ഹാഫ് ഓഫ് എ ഡി, ഹാഫ് ഓഫ് എ ഡി മാത്രമേ ആര് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ? ബി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. മനസ്സിലായോ? ഹാഫ് എ ഡിയുടെ ഹാഫ് മാത്രം ബി പ്രൊഡ്യൂസ് ചെയ്തു എന്ന് വെച്ചാൽ 1/4 ആണ്. ഈ എത്രയേ ഉള്ളൂ? അപ്പൊ ഇത് നാല് ഭാഗമാക്കി കഴിഞ്ഞാൽ, ഇത് നാല് ഭാഗമാക്കി കഴിഞ്ഞാൽ ഒരു ഭാഗം മാത്രമേ ആര് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ? ഫേം ബി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. എ ആണെങ്കിൽ ഹാഫ് പോർഷൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അടുത്ത സ്റ്റേജിൽ എ എന്ത് ചെയ്തു? വന്നിട്ട് മാർക്കറ്റിൽ ഇനി ഇത്രയേ ഉള്ളൂ കേട്ടോ, ഈ പോർഷനേ ഉള്ളൂ ഡിമാൻഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് ഹാഫ് ആര് പ്രൊഡ്യൂസ് ചെയ്യാണ്? അതിന്റെ ജസ്റ്റ് ഹാഫ് വീണ്ടും ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നു? എ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഓക്കെ, അപ്പം അതിന്റെ ജസ്റ്റ് ഹാഫ് എന്ന് പറയുമ്പോൾ ഇവിടം വരെ എ പ്രൊഡ്യൂസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇത്രയും പോർഷൻ ഉണ്ടല്ലോ, ഇതിന്റെ ഒരു പോർഷൻ ആയിരിക്കും പിന്നീട് ആര് പ്രൊഡ്യൂസ് ചെയ്യുക? ബി പ്രൊഡ്യൂസ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇതിന്റെ ഈ ഇത്രയും പോർഷൻ ബി പ്രൊഡ്യൂസ് ചെയ്യും. അത് കഴിഞ്ഞ് അതിന്റെ ഹാഫ് എ പ്രൊഡ്യൂസ് ചെയ്യും. അതിന്റെ ഇത്രയും പോർഷൻ ബി പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് 1/3 പ്രൊഡ്യൂസ് ചെയ്യും. രണ്ട് ഫേമും 2/3 മാർക്കറ്റിന്റെ 2/3 പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ രണ്ടുപേരും എവിടെ എത്തും? ഇക്വിലിബ്രിയത്തിൽ എത്തുകയും മാക്സിമം എന്ത് പ്രോഫിറ്റ് അറ്റൈൻ ചെയ്യുകയും ചെയ്യുന്നു. മനസ്സിലായോ? ഇതാണ് കോർണോ ഡ്യുവോപോളി മോഡൽ പറയുന്നത്. ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഡയഗ്രാം പറയാം. ഡയഗ്രത്തിൽ പറഞ്ഞിരിക്കുന്ന എക്സ് ആക്സിസിലെ ഔട്ട്പുട്ട്, വൈ ആക്സിസിലെ പ്രൈസും ഡിമാൻഡും ആണ്. ഡി ഡി ഡിമാൻഡ് കർവാണ്, അതൊരു ലീനിയർ ഡിമാൻഡ് കർവാണ്. ഓക്കെ, ഇവിടെ സി എ എന്ന് പറയുന്നത് എ എന്ന് പറയുന്ന ഫേമിന്റെ കാര്യമാണ്, റവന്യൂ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. സി അതേപോലെ തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ബിയുടെ ആണ്. ദെൻ സി ഡി ആണ് ആരുടെ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത്? ബി എന്ന് പറയുന്ന ഫേമിന്റെ ഡിമാൻഡ് കർവ്. അപ്പൊ ബിസിനസ്സിൽ ഫസ്റ്റ് ആരാണ് എന്റർ ചെയ്യുന്നത്? അറ്റ് ഫസ്റ്റ് എ എന്റർ ഇൻ ടു ദ ബിസിനസ്, ആൻഡ് എ പ്രൊഡ്യൂസേഴ്സ്. എന്താണ് പ്രൊഡ്യൂസ് ചെയ്തത്? എത്ര അളവ് ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്തു? ഓ എ എന്ന് പറയുന്ന ലെവല്. ടോട്ടൽ എത്ര ഡിമാൻഡ് ഉണ്ട്? ഒ ഡി ഉണ്ട് മാർക്കറ്റിൽ, അതിൽ നിന്നും ഒ എ എന്ന് വെച്ചാൽ ജസ്റ്റ് ഹാഫ്. ടോട്ടൽ മാർക്കറ്റ് ഡിമാൻഡിന്റെ ജസ്റ്റ് ഹാഫ് ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നു? എ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ബി ഇതൊന്നും അറിയാതെ മാർക്കറ്റിൽ എൻ്റർ ചെയ്യുന്നു. എത്ര പ്രൊഡ്യൂസ് ചെയ്തെന്നോ ഒന്നും അറിയില്ല. ബി വിചാരിക്കുന്നത് ഫിക്സഡ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ബി എൻ്റർ ചെയ്യുന്നു. ബി എൻ്റർ ചെയ്തിട്ട് ബാക്കി പോർഷൻ എത്രയുള്ളത്? എ പ്രൊഡ്യൂസ് ഇത്ര ചെയ്തു കഴിഞ്ഞു, ബാക്കി എ തൊട്ടിട്ട് ഡി വരെയുള്ള പോർഷൻ ഇല്ലേ, അതിന്റെ ജസ്റ്റ് ഹാഫ് ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നു? ബി പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതായത് എ ഡിയുടെ ഹാഫ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പക്ഷേ
AD എന്ന് പറയുന്നതിന്റെ ഹാഫേ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. അത് ശരിക്കും മാർക്കറ്റിൽ എത്രയേ ഉള്ളൂ, ബിയുടെ ബി പ്രൊഡ്യൂസ് ചെയ്തത് 1/4 എന്ന് വെച്ചാൽ ഇതാണ്ട് അത് 1/4 അല്ലേ. ഇതിന് നാല് പോർഷൻ ആക്കി കഴിഞ്ഞാൽ നാലിൽ ഒരു ഭാഗം മാത്രമേ ബി പ്രൊഡ്യൂസ് ചെയ്തുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റേജിൽ എന്താ സംഭവിച്ചത്, അഗൈൻ എ ബിസിനസ്സിൽ എൻ്റർ ചെയ്യാണ്. എ എന്ത് ചെയ്യും, ഇനി ബാക്കി മാർക്കറ്റിൽ ഇത്രയല്ലേ, അതിന്റെ ഹാഫ് പ്രൊഡ്യൂസ് ചെയ്യും, അതിന്റെ ഹാഫ് പ്രൊഡ്യൂസ് ചെയ്യും, അതിന്റെ ഹാഫ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ബി എന്ത് ചെയ്യും, അതിന്റെ ബാക്കിയുള്ള പോർഷന്റെ ബാക്കി ഹാഫ് പ്രൊഡ്യൂസ് ചെയ്യും. എഗെയിൻ എന്ത് ചെയ്യും, അതേപോലെ ബാക്കിയുള്ളതിന്റെ എ പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ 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 രണ്ടുപേരും പ്രൊഡ്യൂസ് ചെയ്ത് പോയി. 1/3 പ്രൊഡ്യൂസ് ചെയ്യും, പിന്നെ 2/3 പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ രണ്ടുപേരും അവസാനം വരെയും എത്തും. ഇക്വിലിബ്രിയത്തിൽ രണ്ടുപേരും ഈക്വൽ ആവും, രണ്ടുപേരും ഇക്വിലിബ്രിയത്തിൽ എത്തും. പക്ഷെ രണ്ടുപേരും എന്ത് മാക്സിമൈസ് ചെയ്യും, പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യും. രണ്ടുപേരും പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യും. മനസ്സിലായോ? ഇതാണ് എന്തിന് പറയുന്നത്, കോർനോട്ട് ഡ്യുവോപോളി മോഡൽ. അപ്പൊ മിനറൽ വാട്ടർ ആണ് എന്നാണ് കോർനോട്ട് അസ്യൂം ചെയ്യുന്നത്. കോസ്റ്റ് സീറോ ആണ്, കാരണം രണ്ടുപേർക്കും മിനറൽ വാട്ടറിന്റെ വെല്ലുണ്ട്, കിണറുണ്ട്. അതുകൊണ്ട് മനസ്സിലായല്ലോ, രണ്ടുപേരും ഇക്വിലിബ്രിയത്തിൽ എത്തും. ഇങ്ങനെ ഈ ആക്ഷനും റിയാക്ഷനും കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ പോയി മാർക്കറ്റിൽ ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്യുമെന്നാണ് കോർനോട്ട് ഡ്യുവോപോളി മോഡലിൽ പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഒരൊറ്റ കാര്യം ഇതിനകത്ത് പറയാനുണ്ട്, കൊളൂസീവ് ഡ്യുവോപോളി. അത് വളരെ സിമ്പിളാണ്, അപ്പൊ ഞാൻ അതിന്റെ എലാബറേറ്റഡ് ഫോം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചെയ്യാം. ഇപ്പൊ എന്താണെന്ന് മാത്രം ഞാൻ പറഞ്ഞുതരാം. ഈ കൊളൂസീവ് ഡ്യുവോപോളി എന്ന് പറഞ്ഞത് ഡ്യുവോപോളി മോഡലിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് ഫോം തന്നെയാണ്. ഇവിടെ ടു ഫേംസ് അണ്ടർ ഡ്യുവോപോളി ക്യാൻ എന്റർ ഇൻ ടു എ കൊളൂഷൻ. രണ്ട് ഫേംസും ഒരു കൊളൂഷൻ, ഒരു കരാറിലെത്തുകയാണ്. മനസ്സിലായോ? രണ്ടുപേരും ഒരു കോപ്പറേഷൻ, കൊളൂഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ കോപ്പറേഷൻ എന്നാണ്, ഒരു ഇതിലെത്തുകയാണ്, ഒരു ധാരണയിലെത്തുകയാണ്. They can avoid competition. അവർക്ക് കോമ്പറ്റീഷൻ വേണ്ട എന്ന് വെച്ചാൽ നമുക്ക് ധാരണയിലെത്തി, രണ്ടുപേരും നിങ്ങൾ ഇത്രയും പ്രൊഡ്യൂസ് ചെയ്യും, ഞങ്ങൾ ഇത്ര പ്രൊഡ്യൂസ് ചെയ്യും, നിങ്ങൾ പ്രൈസ് ഇങ്ങനെയാക്കും, ഞങ്ങളും ഇങ്ങനെയാക്കാം, അങ്ങനെ ഒരു ധാരണയിലെത്തി മാർക്കറ്റിൽ ഒരുമിച്ച് വിൽക്കാൻ, കോമ്പറ്റീഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? അതാണ് കൊളൂഷൻ എന്ന് പറയുന്നത്. ടു ഫേംസ് ടുഗെദർ വിൽ ബിഹേവ് ലൈക്ക് എ മോണോപൊളി ഫേം. രണ്ടുപേരും ഒരു മോണോപൊളി ഫേം ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ രണ്ടുപേർക്കും എന്റെ പ്രൊഡക്റ്റിനും ആൾക്കാരുണ്ട്, നിങ്ങളുടെ പ്രൊഡക്റ്റിനും ആൾക്കാരുണ്ട്, നിങ്ങൾക്കും കുത്തക അവകാശമുണ്ട്, എനിക്കും കുത്തക അവകാശമുണ്ട്. അങ്ങനെ രണ്ടുപേരും ഒരു മോണോപൊളി ഫേമിന്റെ ഫേം പോലെ ബിഹേവ് ആണ് മാർക്കറ്റിൽ ചെയ്യുന്നത്, ബിഹേവ് ചെയ്യുന്നത് അങ്ങനെയാണ്. മനസ്സിലായോ? ഓക്കെ, അപ്പം എങ്ങനെയുള്ള പ്രോഡക്റ്റ് ആണെന്ന് മാത്രം, ഹോമോജീനിയസ് പ്രോഡക്റ്റ്. പ്രോഡക്റ്റ് എങ്ങനെയുള്ളത് തന്നെയായിരിക്കും, ഹോമോജീനിയസ് പ്രോഡക്റ്റ് തന്നെയായിരിക്കും. മനസ്സിലായോ? അപ്പൊ കൊളൂസീവ് ഡ്യുവോപോളി എന്ന് പറയുന്നത് ഡ്യുവോപോളിയിലെ ഒരു മോഡൽ തന്നെയാണ്. ഇതിനകത്ത് രണ്ട് ഫേംസ് ഉണ്ട്, ആ രണ്ട് ഫേംസും ഡ്യുവോപോളിയിലുള്ളവർ രണ്ടുപേരും എന്തിനകത്ത് വരികയാണ്, എന്റർ ഇൻ ടു എ കൊളൂഷൻ, ഒരു കൊളൂഷനിൽ വരികയാണ് അല്ലെ, ഒരു ധാരണയിൽ എത്തുകയാണ് എന്ന് വെച്ചാൽ അവിടെ ആ ഫേംസ് കോമ്പറ്റീഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കോമ്പറ്റീഷൻ അവോയ്ഡ് ചെയ്യും, രണ്ടുപേരും മോണോപൊളി ഫേംസ് ആയിട്ട് ആക്ട് ചെയ്യും. ഓക്കെ, ഒരേപോലത്തെ പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്ത് മാർക്കറ്റിൽ ബിഹേവ് ചെയ്യും, രണ്ടുപേരും ഒരു ധാരണയിലെത്തും, പ്രോഡക്റ്റ് എത്ര പ്രൊഡ്യൂസ് ചെയ്യണം, അത്ര പ്രൊഡ്യൂസ് ചെയ്യണം, അങ്ങനെ പ്രൈസ് എങ്ങനെയായിരിക്കണം, രണ്ടുപേർക്കും തമ്മിൽ ഒരു ധാരണ ഉണ്ടാവും, കോമ്പറ്റീഷൻ ഒഴിവാക്കിയിട്ടുണ്ടാവും, ഹോമോജീനിയസ് പ്രോഡക്ട്സ് ആയിരിക്കും. അതാണ് കൊളൂസീവ് ഡ്യുവോപോളി എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതിന്റെ എലോബറേറ്റഡ് ഫോം ആവശ്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും ക്ലാസ്സുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഡിഗ്രി ലെവൽ ആവശ്യമുണ്ടെങ്കിൽ, പ്ലീസ് ലെറ്റ് മീ നോ, കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ ഞാൻ അത് എഗെയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, തന്നെ അപ്പൊ ഡ്യുവോപോളിയും കോർണോ ഡ്യുവോപോളിയും കംപ്ലീറ്റ് ഞാൻ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പ്ലീസ് ലെറ്റ് മീ നോ. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. ടിൽ ദാൻ, ഇറ്റ്സ് മീ പ്രിയ ഹരിപ്രസാദ്, ബൈ.